ഒരൽപ്പം പങ്കുവെക്കുന്നു. എൻ്റെ ഏകാപ്പിനെയും ഇവിടെ തുടരുന്നു. ഓ എൻ്റെ രമണി, എന്തു തണുപ്പാ, ഉള്ളിങ്ങനെ കൊടയ, രാവും പകല്ലാതെ മഴങ്ങനെ പെയ്ത എന്താ ചെയ്യാ? എന്തു ചെയ്യാനാ? വെള്ളം ഇറങ്ങിയിട്ട് വേണം വീട് വരെ പോയി നോക്കാൻ. ആടിനെയും കോഴികളെ ഒക്കെ ഇവിടെ ഇട്ടു പോകുന്നല്ലേ. അമ്മേ, വീട് വരെ പോവാണെങ്കിൽ എന്താ പുള്ളിക്കട ഒന്നെടുക്കണേ. കുട, വടിയ, വീടന്നെ അവിടെ ഉണ്ടെന്ന് ആർക്കറിയാം? എന്താ അമ്മ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? ആയിഷ, എത്ര പറഞ്ഞിട്ടാന്നറിയോ സ്കൂൾ ഇറക്കണതിന് മുമ്പേ അച്ഛനൊരു കുട വാങ്ങി തന്നത്? അതൊന്ന് ചൂടാൻ ഞാൻ എത്ര മോഹിച്ചതാ. അമ്മ വീട്ടിൽ പോകുമ്പോൾ അതൊന്ന് എടുക്കാൻ പറഞ്ഞതിന് വഴക്ക് പറയാ. അതുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ഇറങ്ങി നടന്നൂടെ? മഴത്തിങ്ങനെ ഇറങ്ങി നടക്കാനും എനിക്ക് മോഹമുണ്ട്, കൂടെ ചൂടി സ്കൂളിലേക്ക് പോവാനൊക്കെ. പക്ഷേ മഴ തോർന്നാലും ഇനി സ്കൂളിൽ പോകാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. അതെന്താ ആയിഷ, മഴ തോർന്ന സ്കൂൾ ഇറക്കില്ലേ? കൂടെ ചൂടിയില്ലെങ്കിലും നമുക്ക് ഒരുമിച്ച് പോവാലോ. വീട്ടില് വെള്ളം കയറിപ്പോ ബുക്കൊക്കെ നനഞ്ഞു. പുതിയ പുസ്തകങ്ങൾ തുറന്നു നോക്കിയിട്ട് കൊതി തീർന്നിട്ടില്ല. എത്ര പേജിലായിരുന്നു നിറം കൊടുക്കാനുണ്ടായിരുന്നത്? ഒന്ന് നിർത്തിന്റെ കുട്ടികളെ, ഇതൊക്കെ ശരിയായിക്കോളും. ജീവൻ തിരിച്ചു കിട്ടിയില്ലേ, അതന്നെ വലിയ കാര്യല്ലേ. ഓരോരുത്തരും എത്ര ചത്തൊടുങ്ങിയത്. അല്ല, ആ കുട്ടി ഏതാ? കുറെ നേരമായല്ലോ ഒറ്റയ്ക്കിരിക്കാൻ തുടങ്ങിയിട്ട്. അത് നമ്മുടെ ദാസന്റെ മോളല്ലേ? മോളെ, ഞാൻ വടക്കിലെ ദാസന്റെ മോളല്ലേ? ആ ചേച്ചി, ചേച്ചി എന്റെ അച്ഛനെ കണ്ടോ? ഇതുവരെ ആരും വന്നിട്ടേ ഇല്ല. അവരൊക്കെ പറഞ്ഞപ്പോ ഞാനും നിങ്ങളപ്പം ആ വണ്ടി കയറി പോന്നതാ. എനിക്ക് പേടിയാകുന്നുണ്ട്. എൻ്റെ അച്ഛനും അമ്മയും എവിടെയാ? ആ പോലീസ് അങ്കിൾ പറഞ്ഞു ഇനി ഒറ്റയ്ക്ക് വീട്ടിൽ പോകാൻ പറ്റില്ലാന്ന്. മോള് വിഷമിക്കണ്ട, അച്ഛനും അമ്മ ഇപ്പൊ വന്നോളൂ. അല്ല മോളെ, അവരെങ്ങോട്ട് പോയതാ? വല്യച്ഛന്റെ വീട്ടില് വെള്ളം കയറിയിട്ട് സാധനങ്ങൾ എടുക്കാനെന്ന് പറഞ്ഞു പോയതാ. എന്റെ റബ്ബേ, ആ കുന്നും പുറത്ത് കാണാൻ പൈക്കണ്ടത്. ടിവിയിൽ കണ്ടില്ലടക്ക് പൊട്ടി ഒലിച്ചു പോണത്. അമ്മ, അച്ഛാ, എനിക്ക് എന്റെ അമ്മയുടെ അടുത്ത് പോണം. അമ്മ, അച്ഛാ. എന്റെ പൊന്നു മോളെ, എന്റെ പൈതൽ കരയണ്ട. ആരില്ലെങ്കിലും എന്റെ ആശാനെ പോലെ നമ്മൾ നോക്കും. മതമില്ല, ജാതിയില്ല, സ്നേഹം മാത്രം. ദുരിത കാരണങ്ങളിൽ മാത്രമല്ല ഈ സഹിഷ്ണുത നിലനിൽക്കേണ്ടത്. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്, പ്രളയം ബാക്കി വെച്ച ഓർമ്മപ്പെടുത്തൽ. നന്ദി, നമസ്കാരം.